ഹായ് ഡിയേഴ്സ്, വെൽക്കം ബാക്ക്. എല്ലാവർക്കും ജാൻസ് ടെസബിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ചെറുപഴം വെച്ചിട്ട് എണ്ണയൊന്നും യൂസ് ചെയ്യാണ്ട് വളരെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു ടേസ്റ്റി ആയിട്ടുള്ള സ്നാക്ക് റെസിപ്പിയുമായിട്ടാണ് വന്നിട്ടുള്ളത്. ഇത് ഉണ്ടാക്കിയെടുക്കാനായിട്ട് വളരെ സിമ്പിളാണ്, കഴിക്കാനും നല്ല ടേസ്റ്റിയാണ്. എല്ലാവർക്കും, കുട്ടികൾക്കും മുതിർന്നവർക്കും എല്ലാവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന ഈ സ്നാക്ക് നമ്മൾ എങ്ങനെയാണ് ഉണ്ടാക്കിയെടുത്തത് എന്ന് നോക്കാം. അപ്പോൾ നമ്മുടെ ഈ സ്നാക്ക് റെഡിയാക്കി എടുക്കാനായിട്ട് ആദ്യം തന്നെ നമുക്കിതിലേക്ക് വേണ്ടത് ചെറുപഴമാണ്. നമ്മളിപ്പോൾ മൈസൂർ പഴമാണ് എടുത്തിട്ടുള്ളത്, ഒരു 7 എണ്ണം എടുത്തിട്ടുണ്ട്. ഇതിനായിട്ട് നിങ്ങൾക്ക് ഏത് ചെറുപഴം വേണേലും എടുക്കാവുന്നതാണ്. ഇതുപോലെ കുറച്ച് വലിയ പീസായിട്ടൊന്ന് കട്ട് ചെയ്തതിന് ശേഷം ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുക. കൂടെ തന്നെ ഒരു 2 എഗ്ഗ് പൊട്ടിച്ചത് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു പിഞ്ച് ഉപ്പും 1 കപ്പളവിൽ പഞ്ചസാര കൂടെ നമ്മൾ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അടുത്തതായിട്ട് നല്ലൊരു ഫ്ലേവറിന് വേണ്ടിയിട്ട് 1 teaspoon അളവിൽ വനില എസൻസ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. കൂടെ തന്നെ 1 teaspoon അളവിൽ ബേക്കിംഗ് പൗഡറും കൂടെ നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ 1 pinch ബേക്കിംഗ് സോഡ നമ്മൾ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് നമ്മുടെ വീഡിയോയിൽ കാണിക്കാൻ വേണ്ടിയിട്ട് വിട്ടുപോയതാണ്. എന്നിട്ട് ഇത് അടച്ചു വെച്ചിട്ട് നല്ല ഫൈൻ പേസ്റ്റ് ആയിട്ട് നമുക്കിതൊന്ന് അരച്ചിട്ടെടുക്കാം. ഇനി ഇത് ഇതുപോലെ ഒരു ബൗളിലേക്ക് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. അടുത്തതായിട്ട് നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് മൈദാപ്പൊടിയാണ്. 2 കപ്പളവിൽ മൈദാപ്പൊടിയാണ് നമ്മളിപ്പോൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ടിത് ഒരു വിസ്ക് വെച്ചിട്ട് ഇതുപോലെ നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കുക. ഒന്ന് മിക്സാക്കി എടുത്തതിന് ശേഷം പിന്നെ നമ്മൾ 1 cup വെള്ളം എടുത്തിട്ട് അതിൽ ആദ്യം പകുതി ചേർത്ത് കൊടുത്തിട്ട് ഇതുപോലെ ഒന്ന് മിക്സാക്കി എടുക്കുക. എന്നിട്ട് വീണ്ടും ബാക്കിയുള്ള വെള്ളം കൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സാക്കി എടുക്കുക. അപ്പോൾ ഈ സമയത്ത് നമ്മൾ 1/2 teaspoon അളവിൽ മഞ്ഞൾപ്പൊടി കൂടെ ചേർത്ത് കൊടുത്തിട്ട് വീണ്ടും ഒന്ന് മിക്സാക്കി എടുക്കുന്നുണ്ട്. ഇനി ഈ മാവ് ജസ്റ്റ് 1 hour ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് മാറ്റിവെക്കാം. അപ്പോഴേക്കും നമുക്ക് ഇതിലേക്ക് ഇതിനകത്ത് ഫില്ല് ചെയ്യാനുള്ള ഫില്ലിങ്സ് ഒന്ന് തയ്യാറാക്കിയിട്ട് എടുക്കണം. അപ്പോൾ അതിനായിട്ട് ഇതാ ഇതുപോലെ ഒരു പാൻ എടുത്തിട്ട് ഇതിലേക്ക് 2 cup പാല് ചേർത്ത് കൊടുക്കുക. പിന്നെ 1/4 cup പഞ്ചസാരയും 1/2 cup കോൺഫ്ലോർ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ 1 pinch ഫുഡ് കളർ നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇത് ഓപ്ഷണലാണ്, നിങ്ങൾക്ക് വേണമെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. ഇതിന് പകരമായിട്ട് കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്താലും കുഴപ്പമൊന്നുമില്ല. എന്നിട്ട് ഇത് സ്റ്റൗവിൽ വെച്ച് കൊടുത്തിട്ട് ഫ്ലെയിം 1 mediumത്തിലാക്കിയിട്ട് ഇതുപോലെ നന്നായിട്ടൊന്ന് കുറുക്കിയെടുക്കുക. പ്രത്യേകം ശ്രദ്ധിക്കുക, ഫ്ലെയിം കൂടി പോകാൻ പാടില്ല. ഇത് പെട്ടെന്ന് തന്നെ അടുക്കി പിടിക്കാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ ഒരു ലോ ടു മീഡിയത്തിൽ ഇട്ടിട്ട് വേണം ഇത് ഇതുപോലെ കുറുക്കിയെടുക്കാനായിട്ട്. ദാ അപ്പോൾ ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് നമ്മളിപ്പോൾ ഇത് കുറുക്കിയെടുത്തിട്ടുള്ളത്. ഇനി നമ്മുടെ സ്നാക്കിലേക്ക് വേണ്ട പാൻകേക്ക് റെഡിയാക്കിയിട്ട് എടുക്കാം. അപ്പോൾ അതിനായിട്ട് സ്റ്റൗവിൽ ഒരു പാൻ വെച്ച് കൊടുത്തിട്ട് പാൻ നന്നായിട്ടൊന്ന് ചൂടായി വരുന്ന സമയത്ത് 1 tavi മാവ് കോരി ഒഴിച്ചു കൊടുത്തിട്ടൊന്ന് അടച്ച് വെച്ച് കൊടുക്കുക. ജസ്റ്റ് 1 or 2 seconds കഴിയുമ്പോൾ ഇതുപോലെ നന്നായിട്ട് ഹോൾസ് വരാൻ തുടങ്ങും. ആ സമയത്ത് ഇതിൻ്റെ അടപ്പ് തുറന്നിട്ട് ഇതൊന്ന് മറിച്ചിട്ട് കൊടുക്കുക. എന്നിട്ട് ഒന്ന് ചൂടായി വരുമ്പോൾ ഉടനെ തന്നെ നമുക്കിത് എടുക്കാവുന്നതാണ്. പ്രത്യേകം ശ്രദ്ധിക്കുക, ഫ്ലെയിം കൂടി പോകാൻ പാടില്ല. ഫ്ലെയിം 1 mediumത്തിൽ ഇട്ടിട്ടാണ് നമ്മളിപ്പോൾ ഇത് ചുട്ടെടുത്തിട്ടുള്ളത്. ദാ ഇതുപോലെ നന്നായിട്ട് ഹോൾസ് വന്ന് നല്ല സോഫ്റ്റായി കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുള്ള ഫില്ലിങ്സിൽ നിന്നും കുറച്ചെടുത്തിട്ട് ഇതിൻ്റെ സെൻറ്ററിലായിട്ടൊന്ന് വെച്ച് കൊടുക്കുക. എന്നിട്ട് ഇതിൻ്റെ സൈഡെല്ലാം നമ്മുടെ വിരൽ വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ ഇത് നന്നായിട്ട് ഒട്ടിക്കിട്ടും. ഒരുപാട് പ്രസ് ചെയ്ത് അമർത്തി കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. ചെറുതായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ തന്നെ പെട്ടെന്ന് തന്നെ നമുക്കിത് ഒട്ടിക്കിട്ടും. അപ്പോൾ ദാ നമ്മുടെ സ്നാക്ക് ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇതുപോലെ തന്നെ ബാക്കിയുള്ളതെല്ലാം തന്നെ നമുക്കിനി റെഡിയാക്കിയിട്ടെടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ, വളരെ സിമ്പിളാണ് ഇത് ഉണ്ടാക്കിയെടുക്കാനായിട്ട്. അപ്പോൾ നമ്മുടെ വീഡിയോ കണ്ട് ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്യുക. ഇതുപോലെയുള്ള പുതിയ പുതിയ വീഡിയോസിനായിട്ട് നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇനിയും ഇതുപോലെയുള്ള പുതിയ വെറൈറ്റി വീഡിയോസുമായിട്ട് വരുന്നവരേക്കും ബൈ. താങ്ക്സ് ഫോർ വാച്ചിങ്.